കീരിക്കാടൻ ജോസ്. മോഹൻരാജ് എന്ന തൻ്റെ യഥാർത്ഥ പേരിലല്ലാതെ ആദ്യ കഥാപാത്രത്തിൻ്റെ പേരിൽ തന്നെ പിന്നീട് അറിയപ്പെടാൻ തുടങ്ങിയ അഭിനേതാവാണ് കീരിക്കാടൻ ജോസ്. തിരുവനന്തപുരം ജില്ലയിലാണ് ജനനം. ഗവൺമെൻറ് ആർട്സ് കോളേജിൽ നിന്നാണ് എക്കണോമിക്സിൽ ബിരുദം കരസ്ഥമാക്കിയത്. ഇന്ത്യൻ ആംഡ് ഫോഴ്സ്, സെൻട്രൽ ബോർഡ് ഓഫ് എക്സൈസ് ആൻഡ് കസ്റ്റംസ്, കേരള പോലീസ് എന്നീ മേഖലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പഠനകാലത്ത് സൈനികനാകാനായിരുന്നു ആഗ്രഹം. തുടർന്ന് പട്ടാളത്തിൽ ചേർന്നു. എന്നാൽ ഒരു പരിക്ക് പറ്റിയതിനാൽ സർവീസിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. തുടർന്ന് SI സെലക്ഷൻ ലഭിച്ചു. എന്നാൽ ആ ജോലിക്ക് പോയില്ല. പിന്നീടാണ് കസ്റ്റംസിൽ ടെസ്റ്റ് എഴുതിയത്. ജോലി കിട്ടിയതിനെ തുടർന്ന് 4 വർഷത്തോളം കസ്റ്റംസിൽ ജോലി ചെയ്തു. ചെയ്ത വില്ലൻ വേഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന താരങ്ങൾ കുറവായിരിക്കും. എന്നാൽ മോഹൻരാജിന് അങ്ങനെ അറിയപ്പെടാനായിരുന്നു നിയോഗം. മോഹൻരാജ് എന്ന് പറഞ്ഞാൽ പലരും അറിയില്ല. കീരിക്കാടൻ ജോസ് എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ വരെ അറിയും. പക്ഷേ ഈ കീരിക്കാടൻ വേഷം തന്നെയായിരുന്നു മോഹൻരാജിൻ്റെ ഔദ്യോഗിക ജീവിതം തകർത്തതെന്ന സത്യം പലർക്കും അറിയില്ല. സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ 20 വർഷമാണ് ജോലിയിൽ നിന്നും പുറത്തു നിൽക്കേണ്ടി വന്നത്. നടനാകാൻ മോഹിച്ച് സിനിമയിലേക്ക് എത്തിയതായിരുന്നില്ല മോഹൻരാജ്. ആകസ്മികമായി സംഭവിച്ചതായിരുന്നു. ചെന്നൈയിൽ ജോലി ചെയ്യുന്ന സമയത്ത് കഴുമലൈ, കള്ളൻ, ആൺകളെ നമ്പാതെ എന്നീ തമിഴ് ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. സംവിധായകൻ കലാധരനാണ് കിരീടത്തിൻ്റെ സെറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. കന്നഡയിലെ പ്രശസ്തനായ നടനായിരുന്നു കീരിക്കാടൻ ജോസിൻ്റെ വേഷം ചെയ്യാൻ സംവിധായകൻ സിബി മലയിലും തിരക്കഥാകൃത്ത് ലോഹിതദാസും കണ്ടുവച്ചിരുന്നത്. എന്നാൽ പറഞ്ഞ ദിവസം നടനെ എത്താൻ സാധിച്ചില്ല. 6 അടി 3.5 ഇഞ്ച് ഉയരവും 101 കിലോ തൂക്കവുമുള്ള മോഹൻരാജിനെ കലാധരൻ്റെ മുറിയിൽ വെച്ചു സംവിധായകൻ കാണാനിടയായി. ഒറ്റ മാത്രയിൽ തന്നെ അദ്ദേഹം മുന്നിലിരിക്കുന്ന ആളിൽ കീരിക്കാടൻ ജോസിനെ കണ്ടു. പിന്നീട് ലോഹിതദാസും മോഹൻരാജിനെ കാണാനെത്തി. ഹോട്ടലിലെ ലിഫ്റ്റിനടുത്ത് വെച്ച് ലോഹിതദാസ് ഒന്നേ നോക്കിയുള്ളൂവെന്ന് മോഹൻരാജ്. ആ നോട്ടം ജീവിതം വഴി തിരിച്ചുവിട്ടു. എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുമ്പോഴാണ് കിരീടത്തിൽ അഭിനയിക്കുന്നത്. ചിത്രം വൻ ഹിറ്റായതോടെ മോഹൻരാജ് മലയാളത്തിലെ വില്ലന്മാരിൽ മുൻനിരയിലെത്തി. തെലുങ്കും തമിഴും 2 ജാപ്പനീസ് ചിത്രവും അഭിനയിച്ചു. കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുമ്പോൾ സർക്കാരിൽ നിന്ന് അനുവാദം വാങ്ങണം. അതൊന്നും ചെയ്യാതെയായിരുന്നു മോഹൻരാജ് സിനിമകളിൽ അഭിനയിച്ചത്. സിനിമയിൽ പേരും പ്രശസ്തിയുമായി മോഹൻരാജ് ഉയരങ്ങളിലേക്കു കയറിപ്പോകുന്നത് കണ്ട ചില മേലുദ്യോഗസ്ഥർക്ക് പിടിച്ചില്ല. അവരുടെ ഇടപെടലിൽ സസ്പെൻഷൻ പെട്ടെന്നു തന്നെ കിട്ടി. അന്ന് തുടങ്ങിയ നിയമ പോരാട്ടം അവസാനിച്ചത് 20 വർഷത്തിന് ശേഷമാണ്. 2010 ആണ് ജോലി തിരികെ ലഭിക്കുന്നത്. പക്ഷേ നഷ്ടപ്പെട്ട സർവീസ് തിരികെ ലഭിച്ചില്ല. കുറച്ചു കാലം ജോലി ചെയ്തപ്പോഴേക്കും മടുപ്പ് വന്നു. കാരണം കൂടെയുള്ള ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം തന്നെ. 2015 ജോലിയിൽ നിന്ന് സ്വമേധയാ വിരമിച്ചു. ഭാര്യ ഉഷ,